Okay, my dear students, നമ്മൾ പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട് തിയറി പഠിച്ചിരുന്നു. അതിൻ്റെ ഫോർമാറ്റിലേക്ക് നമുക്ക് പോവേണ്ടിയിരിക്കുന്നു. അപ്പം നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ടിൻ്റെ ഫോർമാറ്റിനെ കുറിച്ചാണ് നോക്കാം. ഞാൻ നേരത്തെ തിയറിയിൽ പറഞ്ഞിരുന്നു, ഒരു പാർട്ട്ണർഷിപ്പ് ഫേമിനെ സംബന്ധിച്ച് സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് അതേപോലെ പാർട്ട്ണർഷിപ്പിൻ്റെയും അക്കൗണ്ടിങ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഏകദേശം നമ്മുടെ പ്രിപ്പറേഷൻ ഓഫ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് വരെ ഒരേപോലെയുള്ളതാണ്. അതിനുശേഷമാണ് വ്യത്യാസം വരുന്നത്. പാർട്ട്ണർഷിപ്പിന് മാത്രമായിട്ടുള്ള വ്യത്യാസം വരുന്നത് ഏതാണ് എന്നുള്ളത് തിയറി പാർട്ടിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു മെയിൻ്റനൻസ് ഓഫ് പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട് എന്ന് പറയുന്നത്. ആ തിയറിയിൽ രണ്ട് രീതിയിൽ പാർട്ട്നേഴ്സിന്റെ ക്യാപിറ്റൽ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡ് പ്രകാരവും അതേപോലെ ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡ് പ്രകാരവും. അപ്പോൾ ഇവിടെ ഈ ഫോർമാറ്റ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് ആദ്യം നിങ്ങൾക്ക് ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡാണ്. ഫോർമാറ്റ് ഓഫ് എ പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട് അണ്ടർ ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡ്. അതിൽ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, രണ്ട് അക്കൗണ്ട് നമ്മൾ ഒരേ സമയം എത്ര പാർട്ട്നേഴ്സ് ഉണ്ടോ അവർക്കൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ ഒരു അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യാൻ എഴുതും എന്നുള്ള എല്ലാ ഫോർമാറ്റും ഇവിടെ ഉണ്ട്. ഡെബിറ്റ് സൈഡും ഉണ്ട്, ക്രെഡിറ്റ് സൈഡും ഉണ്ട്, പർട്ടിക്കുലേഴ്സ്. പിന്നെ ഓരോ പാർട്ട്ണർക്കും ഇപ്പോൾ എ എന്ന പാർട്ട്ണർക്ക് ഒരു ഡെബിറ്റ് സൈഡും ഉണ്ട്, ഒരു ക്രെഡിറ്റ് സൈഡും ഉണ്ട്. ബിയും അതേപോലെ ഒരു ഡെബിറ്റ് സൈഡും ഉണ്ട്, ക്രെഡിറ്റ് സൈഡും ഉണ്ട്. സി ഉണ്ടായിരുന്നെങ്കിൽ സിക്കും ഇതേപോലെ നമ്മൾ ഒരു ഡെബിറ്റ് സൈഡും ഒരു ക്രെഡിറ്റ് സൈഡും സെപ്പറേറ്റ് വരയ്ക്കേണ്ടി വരുമായിരുന്നു. അതിനുശേഷം മറ്റൊരു ക്യാപിറ്റൽ അക്കൗണ്ടിന്റെ കൂടെ തന്നെ ഈ മെത്തേഡ് പ്രകാരം എഴുതേണ്ടുന്ന ഒരു അക്കൗണ്ടാണ് കറണ്ട് അക്കൗണ്ട് എന്ന് പറയുന്നത്. പാർട്ട്നേഴ്സ് കറണ്ട് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് എ എന്ന് പറയുന്ന പാർട്ട്ണർക്ക് ഒരു ഡെബിറ്റ് സൈഡും ഉണ്ട്, ക്രെഡിറ്റ് സൈഡും ഉണ്ട്. ബി എന്ന് പറയുന്ന പാർട്ട്ണർക്ക് ഒരു ഡെബിറ്റ് സൈഡും ഉണ്ട്, ക്രെഡിറ്റ് സൈഡും ഉണ്ട്. സപ്പോസ് സി ഉണ്ടായിരുന്നെങ്കിൽ സിക്കും ആ രീതിയിൽ ഡെബിറ്റ് സൈഡും ക്രെഡിറ്റ് സൈഡും കാണാം. ഇനി നമ്മളുടെ ഈ ഐറ്റത്തിലേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. സാധാരണ ഒരു പാർട്ട്ണറുടെ ക്യാപിറ്റൽ അക്കൗണ്ട് എന്ന് പറയുന്നത് തന്നെ ക്രെഡിറ്റ് ബാലൻസ് ആണല്ലോ. അപ്പം സാധാരണ രീതിയിൽ ഒരു പാർട്ട്ണറുടെ ക്യാപിറ്റൽ അക്കൗണ്ട് നമ്മുടെ ഫേം രേഖപ്പെടുത്തുമ്പോൾ ക്രെഡിറ്റ് ബാലൻസിലാണ് കാണിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ബൈ ബാലൻസ് ബ്രോഡ് ഡൗൺ, ക്രെഡിറ്റ് സൈഡിലേക്ക് എല്ലാവരും ക്രെഡിറ്റ് സൈഡിലേക്ക് നോക്കുക. ബൈ ബാലൻസ് ബ്രോഡ് ഡൗൺ എന്ന് പറഞ്ഞിട്ട് എ നിക്ഷേപിച്ചിരിക്കുന്ന എമൗണ്ടും ബി നിക്ഷേപിച്ചിരിക്കുന്ന എമൗണ്ടും, അതാണല്ലോ ആ ഇൻവെസ്റ്റ്മെന്റ് ആണല്ലോ ക്യാപിറ്റൽ എന്ന് പറയുന്നത്, അവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും പാർട്ട്നേഴ്സ് നിക്ഷേപം നടത്തിയാലേ നമ്മുടെ പാർട്ട്ണർഷിപ്പിൽ ഒരു ഓണർ ആവാൻ സാധ്യതയുള്ളൂ എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ അറിയാം. അപ്പം ബാലൻസ് ബ്രോഡ് ഡൗൺ എന്ന് പറഞ്ഞത് ക്രെഡിറ്റ് സൈഡിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുള്ളത്. അതിനുശേഷം ഒറിജിനൽ ക്യാപിറ്റൽ ആയിരിക്കും അത്. അതിനുശേഷം ഏതെങ്കിലും ഒരു പിന്നെ ഈ വർഷമാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ ഈ വർഷം നമ്മുടെ പാർട്ട്ണർ അഡീഷണൽ ക്യാപിറ്റൽ കൊണ്ടുവന്നിട്ടുണ്ട് എങ്കിൽ ആ അഡീഷണൽ ക്യാപിറ്റൽ അവിടെ ക്യാഷ്, അത് ഫ്രഷ് ആയിട്ട് കൊണ്ടുവരുന്ന പിന്നെ എമൗണ്ട് ആണ്. അപ്പോൾ ക്യാഷ് അല്ലെങ്കിൽ ചെക്ക് ആണെങ്കിൽ ബാങ്ക് എന്നിട്ട് ക്രെഡിറ്റ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ രണ്ട് ഐറ്റമാണ് ക്രെഡിറ്റ് സൈഡിൽ ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡ് പ്രകാരമുള്ള ക്യാപിറ്റൽ അക്കൗണ്ടിൽ എഴുതുക. എന്നാൽ ക്രെഡിറ്റ് സൈഡിൽ എങ്ങനെയാണെന്ന് നോക്കാം. ഡ്രോയിങ്സ്, ആ ഡ്രോയിങ്സിന്റെ ബ്രാക്കറ്റിൽ എഴുതിക്കുന്നത് പെർമനന്റ് വിഡ്രോവൽ. ഈ ക്യാപിറ്റൽ കൊണ്ടുവന്ന ക്യാപിറ്റലിൽ നിന്നും വിഡ്രോ ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ടെങ്കിൽ എ വിഡ്രോ ചെയ്ത എമൗണ്ട് എക്ക് എഴുതും, ബി വിഡ്രോ ചെയ്ത എമൗണ്ട് ബിക്കും എഴുതും. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ടിൽ പാർട്ട്ണറുടെ ക്യാപിറ്റൽ അക്കൗണ്ട് ഇൻക്രീസ് ചെയ്യാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ഐറ്റംസ് എല്ലാം ക്രെഡിറ്റ് സൈഡിൽ എഴുതിയപ്പോൾ പാർട്ട്ണറുടെ ക്യാപിറ്റൽ ഡിക്രീസ് ചെയ്യാൻ സാധ്യതയുള്ള, കുറയാൻ സാധ്യതയുള്ള ഐറ്റംസ് എല്ലാം ഡെബിറ്റ് സൈഡിൽ എഴുതുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ബാലൻസ് ചെയ്ത് നോക്കിയപ്പോൾ ബാലൻസ് ക്യാരി ഡൗൺ എന്ന് പറഞ്ഞിട്ടുള്ള എമൗണ്ട്, ആ എമൗണ്ട് ആണ് നമ്മുടെ ഓപ്പണിംഗ് ബാലൻസ് പോലെ തന്നെ. അതേ അധികവും ഈ വ്യത്യാസം ഈ അഡീഷണൽ ക്യാപിറ്റലും ഡ്രോയിങ്സും ഇല്ല എങ്കിൽ ഈ ബാലൻസ് ബ്രോഡ് ഡൗൺ ആയിട്ടുള്ള എമൗണ്ട് തന്നെയാവും സാധാരണഗതിയിൽ ബാലൻസ് ക്യാരി ഡൗൺ എമൗണ്ടും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതാണ് അതിന്റെ റിസൾട്ട്. ഈ ഒരു എമൗണ്ട് നമ്മൾ ബാലൻസ് ഷീറ്റിൽ ക്യാപിറ്റൽ എന്ന് പറഞ്ഞ് എഴുതുകയാണ് ചെയ്യുക. ഓക്കെ, ഇതേ സമയം തന്നെ ഈ ഒരു ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡ് കണ്ടോ, ഞാനിവിടെ സൈഡിൽ 2 അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് എഴുതാൻ ശ്രമിച്ചത് കണ്ടോ. അപ്പം ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡിൽ ക്യാപിറ്റൽ അക്കൗണ്ട് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ അടിയിലുള്ള പാർട്ട്നേഴ്സ് കറണ്ട് അക്കൗണ്ട് കൂടി ചെയ്യണമെന്നുള്ളത് നിർബന്ധമാണ്. അപ്പം സാധാരണഗതിയിൽ ഇപ്പൊ പാർട്ട്നേഴ്സ് കറണ്ട് അക്കൗണ്ട് എന്ന് പറയുന്നത് ഇപ്പൊ രണ്ട് ബാലൻസ് ബ്രോഡ് ഡൗൺ ഡെബിറ്റ് സൈഡിലും കാണാം, ക്രെഡിറ്റ് സൈഡിലും കാണാം. എന്ന് പറഞ്ഞാൽ പാർട്ട്നേഴ്സിന്റെ ഈ പറയുന്ന ട്രാൻസാക്ഷനിൽ നിന്നും കിട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ ഈ തരത്തിലുള്ള അഡീഷണൽ ബെനിഫിറ്റുകളെല്ലാം പിന്നെ നേരത്തെ കിട്ടിയത് ഉണ്ട് എങ്കിൽ, ബാലൻസ് ഉണ്ട് എങ്കിൽ ക്രെഡിറ്റ് സൈഡിലാണ് ബാലൻസ് ബ്രോഡ് ഡൗൺ എന്ന് പറഞ്ഞിട്ട് എഴുതുക.
അതിനോടുകൂടി ഈ വർഷം ആ പാർട്ട്ണർക്ക് കിട്ടുന്ന അഡീഷണൽ മറ്റു ബെനിഫിറ്റുകൾ, അപ്പോൾ ബെനിഫിറ്റുകളെല്ലാം പാർട്ട്ണറുടെ കറന്റ് അക്കൗണ്ടിന്റെ ക്രെഡിറ്റ് സൈഡിലാണ് എഴുതുന്നത്. എന്തൊക്കെയാ ബെനിഫിറ്റ് ഉണ്ടാവാൻ സാധ്യതയുള്ള, പാർട്ട്ണർക്ക് കിട്ടാൻ സാധ്യതയുള്ള? ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ, ക്യാപിറ്റലിന്റെ മേലെ ഇൻട്രസ്റ്റ്, സാലറി, കമ്മീഷൻ. മറ്റൊരു ടേമാണ് പ്രോഫിറ്റ് ആൻഡ് ലോസ്. സാധാരണ നമ്മൾ കേട്ടത് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് എന്നാണ് സാധാരണ കാണാറുള്ളത്. പക്ഷേ ഈ പാർട്ട്നേഴ്സിന്റെ പ്രത്യേകിച്ചുള്ള പാർട്ട്ണർഷിപ്പ് അക്കൗണ്ടിൽ അല്ലെങ്കിൽ പാർട്ട്നേഴ്സിന്റെ അക്കൗണ്ടിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടേം നിങ്ങളിപ്പോൾ ഇവിടെ കാണും. അതിനെ കുറിച്ച് നമ്മൾ മറ്റൊരു ഡിസ്കഷൻ നടത്തുന്നതാണ്. തൽക്കാലം ഇപ്പോൾ ഞാൻ തിയറി പറയാത്തത് കൊണ്ട് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും പ്രോഫിറ്റ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടും ഒരേപോലെയുള്ള സാധനമാണെന്ന് തൽക്കാലം കരുതുക. ചെറിയൊരു വ്യത്യാസമുണ്ട്, അത് നമ്മൾ ആ തിയറി പറയുന്ന സമയത്ത് പറഞ്ഞു തന്നേക്കാം. പക്ഷെ ട്രീറ്റ്മെന്റ് രണ്ടും ഒരേപോലെയാണ് ഏകദേശം. അതുകൊണ്ട് നമുക്ക് പ്രോഫിറ്റ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് അത് ബെനിഫിറ്റ് ഉണ്ടാവുന്നതാണ്. അപ്പൊ ഇൻ കേസ് ഓഫ് പ്രോഫിറ്റ് ആണെങ്കിലാണ് ഇവിടെ എഴുതുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ബാലൻസ് ചെയ്യണം. ആ ബാലൻസ് ചെയ്യുന്ന പിന്നെ പറയാം. ഇനി നമ്മൾ ഡെബിറ്റ് സൈഡിലേക്ക് വരികയാണെങ്കിൽ നേരത്തെ എന്തെങ്കിലും പിന്നെ നഷ്ടങ്ങളൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നതെങ്കിൽ ബാലൻസ് ബ്രോ ഡൗൺ എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വരാൻ സാധ്യതയുള്ളത്. അതിനുശേഷം ഡ്രോയിങ്സ് നോക്കൂ, 2 ഡ്രോയിങ്സ് ഉണ്ട്. നമ്മൾ മുകളിൽ പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ടിൽ ഒരു ഡ്രോയിങ്സ് ഉണ്ടായിരുന്നു, അത് ക്യാപിറ്റലിൽ നിന്നും പിൻവലിക്കുന്ന ഡ്രോയിങ്സ് ആണ്. പക്ഷെ ഇവിടെ പറയുന്ന ഡ്രോയിങ്സ് എന്ന് പറയുന്നത് ദൈനംദിന ബിസിനസ് സാഹചര്യങ്ങളിൽ നിന്നും പിൻവലിക്കാൻ സാധ്യതയുള്ള ഡ്രോയിങ്സ് ആണ്. ചെറിയ ചെറിയ എമൗണ്ടുകളൊക്കെ അത് ക്യാപിറ്റലായിട്ട് അതിനെ ബന്ധപ്പെടുത്താറില്ല. അപ്പൊ അങ്ങനെ ചെറിയ ഡ്രോയിങ്സ് ഒക്കെ ആണെങ്കിൽ, ഫ്രീക്വന്റ് ആയിട്ട് ചെയ്യുന്ന ഡ്രോയിങ്സ് ഒക്കെ ആണെങ്കിൽ ഇവിടെ കറണ്ട് അക്കൗണ്ടിൽ നമ്മുടെ പാർട്ട്നേഴ്സിന് കറണ്ട് അക്കൗണ്ടിൽ ഡെബിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. മറ്റൊന്ന് ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ്. ഈ ഡ്രോയിങ്സിന് ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് ഉണ്ടാവും, അതിവിടെ എഴുതുന്നു. പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട് ഇൻ കേസ് ഓഫ് ലോസ്, നഷ്ടമാണ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ടിൽ കാണിക്കുന്നതെങ്കിൽ അത് ഇവിടെയാണ് കാണിക്കുന്നത്. അപ്പം ഈ 2 അക്കൗണ്ടും നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും പാർട്ട്ണറുടെ ബെനിഫിറ്റ് ഇൻക്രീസ് ചെയ്യുന്ന ഐറ്റംസ് എല്ലാം ക്രെഡിറ്റ് സൈഡിലാണ് എഴുതുന്നത്. കാരണം ഇതൊരു ക്രെഡിറ്റ് നാച്ചറുള്ള അക്കൗണ്ടാണ്. ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ ഓൾവേസ് ഷോസ് എ ക്രെഡിറ്റ് ബാലൻസ്. അപ്പോൾ അതുകൊണ്ട് ക്രെഡിറ്റ് ആസ്പെക്ട്സുകൾ എല്ലാം ഈ പാർട്ട്ണറുടെ ക്യാപിറ്റൽ അക്കൗണ്ട് ഇൻക്രീസ് ചെയ്യുന്നതാണ്. എല്ലാം ക്രെഡിറ്റ് സൈഡിലാണ് എഴുതിയത്. അതേസമയം പാർട്ട്ണർക്ക് ബെനിഫിറ്റ് റിഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ഡിക്രീസ് ആക്കുന്ന ഐറ്റംസ് എല്ലാം ഡെബിറ്റ് സൈഡിലാണ് എഴുതുന്നത്. അത് എന്തെല്ലാമാണ് എന്ന് പഠിക്കൽ വളരെ പ്രധാനപ്പെട്ടതാണ്. എങ്കിൽ നമ്മൾക്ക് ഈ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നതിൽ യാതൊരു സംശയവും ഉണ്ടാവില്ല. അപ്പൊ ഇതാണ് ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡ്. 2 അക്കൗണ്ട് എഴുതണം. ഇനി അടുത്തത് പറയാൻ പോകുന്ന ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡാണ്. ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡ് ചെയ്യുന്ന വെച്ചാൽ ഈ 2 എണ്ണാക്കി എഴുതിയ സാധനത്തെ എല്ലാം കൂടി മിക്സ് ചെയ്യുന്നതായിട്ട് നോക്കാം നമുക്ക്. ഫോർമാറ്റ് ഓഫ് എ പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട്. ഞാനിവിടെ സൈഡിൽ 1 എന്ന് എഴുതിയിട്ടുണ്ട്. 1 നിങ്ങൾ നോട്ടിലേക്ക് എഴുതേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ റൈറ്റ് കോർണറിൽ ഞാൻ 1 ഒറ്റ അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യുന്നുള്ളൂ. അതിനൊരു ഡെബിറ്റ് സൈഡും ഉണ്ട്, ക്രെഡിറ്റ് സൈഡും ഉണ്ട്. നേരത്തെ AB ആയിരുന്നെങ്കിൽ ഞാനിവിടെ XY എന്ന് പറയുന്ന പാർട്ട്നേഴ്സിന്റെ കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. പാർട്ട്നേഴ്സിന്റെ ക്യാപിറ്റൽ അക്കൗണ്ട് എപ്പോഴും നിങ്ങൾ ക്രെഡിറ്റ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്യുക. എപ്പോൾ നോക്കിയാലും ക്രെഡിറ്റ് നാച്ചുറൽ ഐറ്റം ആയതുകൊണ്ട് ആദ്യം ബെനിഫിറ്റ് ഉള്ള കാര്യങ്ങളെല്ലാം ആദ്യം എഴുതി തുടങ്ങുക. അപ്പോൾ നമുക്ക് ക്രെഡിറ്റ് സൈഡിലേക്ക് വന്ന ബൈ ബാലൻസ് ബ്രോഡം എന്ന് പറഞ്ഞാൽ ആ നേരത്തെ ആ ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡിൽ വേറെ എഴുതി വെച്ച ആ ഒറിജിനൽ ക്യാപിറ്റൽ ഇവിടെയാണ് ബാലൻസ് ബ്രോ ഡൗൺ എന്ന് പറഞ്ഞിട്ട് എഴുതുന്ന ഓപ്പണിംഗ് ബാലൻസ്. പിന്നെ അഡീഷണൽ ക്യാപിറ്റൽ അവിടെ വേറെ എഴുതിയതായിരുന്നു, ഇവിടെ എഴുതുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഈ ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡിലെ പാർട്ട്നേഴ്സിന്റെ കറന്റ് അക്കൗണ്ടിൽ എഴുതിയിരുന്ന ഐറ്റംസ് എല്ലാം അതിന് താഴെ എഴുതുന്നത് കാണാം. ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ, പാർട്ട്നർ സാലറി അല്ലെങ്കിൽ കമ്മീഷൻ, പ്രോഫിറ്റ് ആൻഡ് ലോസ് അപ്രോപ്രിയേഷൻ അക്കൗണ്ട്, ഷെയർ ഓഫ് പ്രോഫിറ്റ് തുടങ്ങിയ ഐറ്റംസ്. അത് ബെനിഫിറ്റ് ഇൻക്രീസ് ചെയ്യുന്നതെല്ലാം പാർട്ട്ണറുടെ ക്രെഡിറ്റ് സൈഡിൽ. ഇനി ആ ബെനിഫിറ്റ് ഡിക്രീസ് ആവുന്നത് കുറയുന്നതെല്ലാം നമുക്ക് ഇപ്പുറം നോക്കാം. ചിലപ്പോൾ പാർട്ട്ണറുടെ ക്യാപിറ്റൽ അക്കൗണ്ടിൽ ഡെബിറ്റ് എമൗണ്ട് വന്നു കഴിഞ്ഞാൽ ഈ ബാലൻസ് ബ്രോ സാധാരണ അങ്ങനെ സംഭവിക്കാറില്ല. അത് വേറെ ഏതെങ്കിലും സാഹചര്യത്തിലാണ് അങ്ങനെ സംഭവിക്കുക. അപ്പോൾ അത് അങ്ങനെ വരാറില്ല. അപ്പോൾ ഡെബിറ്റ് ബാലൻസ് ഉണ്ടെങ്കിൽ ഇവിടെ എഴുതുക. ഇനി ക്യാഷ് അല്ലെങ്കിൽ ബാങ്ക് എന്ന് പറയുന്നത് ഡ്രോയിങ്സ് ആണ്. ആ പെർമനന്റ് ആയിട്ടുള്ള ഡ്രോയിങ്സ് അവിടെ എഴുതാം. പിന്നെ ഔട്ട് ഓഫ് പ്രോഫിറ്റിൽ നിന്നും പിൻവലിക്കുന്ന ഡ്രോയിങ്സ്, റെഗുലർ ഡ്രോയിങ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇവിടെ എഴുതാം. പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്, ഷെയർ ഇൻ ലോസസ് എന്ന് പറയുന്നത് ഇവിടെ എഴുതാം. അങ്ങനെ ബാലൻസ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ ക്രെഡിറ്റ് സൈഡാണ് കൂടുതൽ സാധാരണ രീതിയിൽ വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ ക്രെഡിറ്റ് സൈഡ് ഇപ്പോഴത്തേക്ക് നമ്മൾ പിന്നെ എന്താണ് പറയുക, ക്രെഡിറ്റ് സൈഡിൽ ഇവിടെ ഡെബിറ്റ് സൈഡിൽ ബാലൻസ് ക്യാരി ഡൗൺ എഴുതും. അത് ബ്രോ ഡൗൺ ചെയ്ത് ക്രെഡിറ്റ് സൈഡ് ബാലൻസ് ബ്രോ ഡൗൺ എന്ന് പറഞ്ഞിട്ട് എഴുതുകയാണ് ചെയ്യുന്നത്. അപ്പം ഡെബിറ്റ് സൈഡിൽ ക്യാരി ഡൗൺ ചെയ്താൽ ക്രെഡിറ്റ് സൈഡിൽ ബ്രോ ഡൗൺ എന്ന് എഴുതുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുക.
ഒരു ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡിൽ പാർട്ട്നേഴ്സിന്റെ പേരിൽ ഒരു അക്കൗണ്ട് മാത്രമേ പ്രിപ്പയർ ചെയ്യുന്നുള്ളൂ. അത് ഒറിജിനൽ ക്യാപിറ്റലുമായി ബന്ധപ്പെട്ടതാണെങ്കിലും അത് അഡ്ജസ്റ്റ്മെന്റ് ആണെങ്കിലും എല്ലാം ഒറ്റ അക്കൗണ്ടിലാണ് എഴുതുന്നത്. എന്നാൽ ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡിൽ അഡ്ജസ്റ്റ്മെന്റ് എഴുതാൻ കറണ്ട് അക്കൗണ്ട് ആണ് ഉപയോഗിക്കുന്നത്. ഒറിജിനൽ ഐറ്റംസ് എല്ലാം എഴുതാൻ വേണ്ടിയിട്ട് പാർട്ട്നേഴ്സിന്റെ ക്യാപിറ്റൽ അക്കൗണ്ട്. ഇത് നന്നായിട്ട് മനസ്സിലാക്കുക. നമ്മളോട് ചോദ്യത്തിൽ പ്രത്യേകിച്ച് ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡാണ് പ്രിപ്പയർ ചെയ്യേണ്ടുന്നത് എന്ന് ഞാൻ തിയറിയിൽ പറഞ്ഞിരുന്നു, ഓർക്കുക. ഇനി നിങ്ങൾക്കൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഈ ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡ് ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡ് തമ്മിലുള്ള ഡിഫറൻസ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഒരു ചോദ്യമാണ് തിയറിയിൽ. അതുകൊണ്ട് ആ രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് പെട്ടെന്ന് മനസ്സിലാക്കുക. ആദ്യം നമ്പർ ഓഫ് അക്കൗണ്ട്സ്. നമുക്കറിയാം ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡിൽ 2 അക്കൗണ്ടാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടുന്നത്. ക്യാപിറ്റൽ അക്കൗണ്ട് എന്ന് പറഞ്ഞു, കറണ്ട് അക്കൗണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡിൽ ഒരൊറ്റ അക്കൗണ്ടേ മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളൂ. അതിന്റെ പേര് പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ട് എന്നുള്ളതാണ്. ഇനി അഡ്ജസ്റ്റ്മെന്റിനെ കുറിച്ചാണ് രണ്ടാമത്തെ ബേസിസ് പറയുന്നത്. ഓൾ അഡ്ജസ്റ്റ്മെന്റ്സ് എവിടെയാണ് കാണിക്കുന്നത്? കറണ്ട് അക്കൗണ്ടിലാണ് കാണിക്കുന്നത്. ഏത് മെത്തേഡിൽ? ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡ്. എന്നാൽ ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡിൽ ഇതെല്ലാം ക്യാപിറ്റൽ അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ തന്നെയാണ് കാണിക്കുന്നത്. ഇനി ഫിക്സഡ് ബാലൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ക്യാപിറ്റൽ അക്കൗണ്ട് ബാലൻസ് റിമെയിൻസ് അൺചേഞ്ച്ഡ്. ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡിൽ നമ്മുടെ ക്യാപിറ്റൽ ബാലൻസ് മാറുന്നില്ല. എന്നാൽ ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡിൽ ഓരോ ഇയർ കഴിയും തോറും ബാലൻസിൽ വ്യത്യാസം, ക്യാപിറ്റൽ അക്കൗണ്ട് ബാലൻസ് ഫ്ലക്ച്വേറ്റ്സ്. ആ ഫ്ലക്ച്വേറ്റ്സ് എന്ന് പറഞ്ഞാൽ മാറിക്കൊണ്ടിരിക്കുന്നതിനാണ് അതിന് ആ പേര് തന്നെ വന്നിരിക്കുന്നത്. ഇനി ക്രെഡിറ്റ് ബാലൻസ് പറയുകയാണെങ്കിൽ ദ ക്യാപിറ്റൽ അക്കൗണ്ട് ഓൾവേസ് ഷോ എ ക്രെഡിറ്റ് ബാലൻസ്. ഈ ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡിൽ എല്ലാ സമയത്തും ക്യാപിറ്റൽ മെത്തേഡിൽ ഒരു ക്രെഡിറ്റ് ബാലൻസ് കാണിക്കുക. കാരണം എന്താ വെച്ചാൽ ഡെബിറ്റ് ആവാൻ സാധ്യതയുള്ള ഐറ്റംസ് എല്ലാം കറണ്ട് അക്കൗണ്ടിലേക്ക് പോവാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഫിക്സഡ് ക്യാപിറ്റൽ അതേപോലെ അവിടെ മെയിൻറ്റെയിൻ ചെയ്യപ്പെടും. എന്നാൽ ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡിൽ ചില സമയങ്ങളിൽ വളരെ റയറായിട്ട് വേണമെങ്കിൽ ഡെബിറ്റ് ബാലൻസ് വന്നേക്കാം. വളരെ റയറായിട്ടാണ് ക്യാപിറ്റൽ അക്കൗണ്ട് ഡെബിറ്റ് ബാലൻസ് വരാൻ സാധ്യതയുള്ളൂ. അതാണ് നേരത്തെ ഞാൻ പറയാൻ നോക്കിയിരുന്നതും. ആൻഡ് ലാസ്റ്റ് വൺ അപ്പിയറൻസ് ഇൻ ദി ബാലൻസ് ഷീറ്റ്. ബോത്ത് ക്യാപിറ്റൽ ആൻഡ് കറണ്ട് അക്കൗണ്ട് ബാലൻസ് വിൽ അപ്പിയർ. സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡ് ഫോളോ ചെയ്യുന്ന ഒരു ബിസിനസ് സ്ഥാപനമാണെങ്കിൽ ക്യാപിറ്റൽ എത്ര, കറണ്ട് അക്കൗണ്ട് ബാലൻസ് എത്ര എന്ന് വരും. ഈ കറണ്ട് അക്കൗണ്ട് തന്നെ വേണമെങ്കിൽ ലൈബിലിറ്റി സൈഡിലും വന്നേക്കാം, ചിലപ്പോൾ അസറ്റ് സൈഡിലും വന്നേക്കാം. എന്നാൽ ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡ് പ്രകാരം ഓൺലി ക്യാപിറ്റൽ അക്കൗണ്ട് ബാലൻസ് അപ്പിയേഴ്സ്. ഇതെല്ലാം കൂടി ഒരുമിച്ച് ക്യാപിറ്റൽ എന്ന് പറഞ്ഞിട്ട് ലൈബിലിറ്റി സൈഡിലാണ് കാണിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാം. എന്നാൽ ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡിൽ പിന്നെ ഡെബിറ്റ് ബാലൻസ് ഉണ്ടെങ്കിൽ അത് അസറ്റ് സൈഡിലേക്ക് പോകുന്നതായിട്ട് കാണാം. ഈ വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കുക, നന്നായിട്ട് പഠിക്കുക, പരീക്ഷയ്ക്ക് വരുന്നതാണ്. ഓക്കെ, താങ്ക് യു വെരി മച്ച്.